മുതലാകാതെ പിടിച്ചു നിൽക്കാതെ ഇങ്ങനെ വേറെ പണിയില്ല. ഒരു പോത്തുകുട്ടിയെ സമ്മാനമായിട്ട് നൽകുക. നമ്മുടെ കേരള റൗണ്ടപ്പിന്റെ അവസാനമായിരിക്കും നമ്മളത് പ്രഖ്യാപിക്കുന്നത്. മാംഗോ വിത്ത് മിൽക്ക് ഫ്ലേവർ ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ രതീഷ്. പപ്പായ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കേരള റൗണ്ടപ്പിന്റെ കോട്ടയം ജില്ലയിലെ ആദ്യത്തെ വീഡിയോ കൂടിയാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, വൈക്കത്താണ് നമ്മളെന്നുള്ളത്. വൈക്കത്ത് ജീവൻ ഡയറി ഫാം ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സിന്റെ യൂണിറ്റിലാണ് അല്ലെങ്കിൽ ഫാമിലാണ് നമ്മളെന്നുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ കേരള റൗണ്ടപ്പിന്റെ കോട്ടയം ജില്ലയിലെ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നത്. വളരെ നല്ല ഒരു ഫാമും അതുപോലെ തന്നെ ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരുപാടധികം മിൽക്ക് പ്രൊഡക്റ്റുകളുമാണ് നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ഒരു കാര്യം ആഡ് ചെയ്യാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ഒരു പോത്തുകുട്ടിയെ മുറ ഇനത്തിൽപ്പെടുന്ന ഒരു ക്വാളിറ്റി പോത്തുകുട്ടിയെ കിട്ടാൻ നമ്മുടെ കേരള റൗണ്ടപ്പ് ഒരു അവസരം ഒരുക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ഗിവ് അവേ ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിള്ളാസ് ഫാം ഫ്രഷിൻ്റെ ലിങ്കാണത്. അതിൽ കയറി നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ സ്ഥലം രജിസ്റ്റർ ചെയ്യുക. അതിനകത്ത് തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ചോദ്യത്തിന് ശരിയായിട്ടുള്ള ആൻസർ നൽകുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിവ് പാർട്ടിസിപ്പേറ്റ് ആവും. അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും നമ്മൾ ഞെരക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തിട്ടായിരിക്കും ഒരു പോത്തുകുട്ടിയെ സമ്മാനമായിട്ട് നൽകുക. നമ്മുടെ കേരള റൗണ്ടപ്പിൻ്റെ അവസാനമായിരിക്കും നമ്മളത് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഒരു നമ്പറിൽ നിന്ന് ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂ. നമ്പറുകൾ മാറ്റിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരുപാടധികം ഒന്നിലധികം ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒരു ഫോൺ നമ്പറിൽ നിന്ന് ഒരാൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഇതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബെസ്റ്റ് കമൻറ്റ് എന്നായിരുന്നു ഞാൻ കുറച്ച് നാൾ മുമ്പ് വരെ പറഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിനായിരിക്കും ഇനി സമ്മാനം. കാര്യം ബെസ്റ്റ് കമൻറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാടധികം കമൻറ്റുകൾ വരുന്നുണ്ട്, നമുക്കത് വലിയൊരു പരാതി വരുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് പിക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയായിരിക്കും ഇനി നമ്മുടെ വിജയികളെ കണ്ടെത്തുക. ബെസ്റ്റ് കമൻറ്റ് ഒരു ടീഷർട്ടാണ് സമ്മാനം തരുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റിനുള്ള നമ്മൾ കമൻറ്റ് പിക്കറിൽ ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നിന്ന് തന്നെ ഒരു വിജയെ സെലക്ട് ചെയ്യാൻ പറ്റും. ഭാഗ്യശാലിയായ ഒരാൾക്കായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നിലധികം കമൻറ്റ് ഇട്ടാൽ, കാര്യം അവിടെ ഒരു പോസിബിലിറ്റി വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിലധികം കമൻറ്റുകൾ ഇട്ടാൽ ചിലപ്പോൾ വരാനുള്ള സാധ്യതകൾ ഉണ്ടാവും എന്നായിരിക്കും. പക്ഷെ ഒന്നിലധികം കമൻറ്റുകൾ ഇട്ടാൽ അവരെ നമ്മൾ അയോഗ്യരാക്കുകയും ചെയ്യും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് ബിജുചേട്ടനാണ്, ബിജു മാത്യു. അപ്പോൾ ചേട്ടനാണ് നമ്മുടെ ജീവൻ ഡയറി ഫാമിൻ്റെ അമരക്കാരൻ. കുറേ വർഷങ്ങളായിട്ട് ജീവൻ ഡയറി ഫാം എന്നുള്ള ഒരു ആശയം കൊണ്ടുവന്നിട്ട് നടത്തുന്ന ഒരു ക്ഷീര കർഷകനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് കിട്ടി തന്നെ വളരെ ഭാഗ്യമായിട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഈ ഒരു മേഖലയിലേക്ക് വന്നത് എങ്ങനെയാണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ജീവൻ ഡയറി ഫാമിൻ്റെ അവസ്ഥ എന്താണ്, മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഒരുപാടധികം കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ടാവും ബിജുചേട്ടനും. അപ്പോൾ ബിജുചേട്ടൻ പപ്പായ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള റൗണ്ടപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരം തൊട്ട് ആരംഭിച്ച് കഴിഞ്ഞ ജൂലൈ 4 നമ്മൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ കഴിഞ്ഞ് പത്തനംതിട്ടയും കഴിഞ്ഞ് കോട്ടയത്ത് എത്തിയതാണ് നമ്മൾ. അപ്പോൾ ചേട്ടാ, ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. എങ്ങനെയാണ് ചേട്ടാ ഒരു ഡയറി ഫാം മേഖലയിലേക്ക് എത്തിപ്പെട്ടത്? ഏത് വർഷമായിരുന്നു, എങ്ങനെയായിരുന്നു? എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാനൊരു 22 വർഷത്തിന് മുമ്പ് 2 പശുവായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു വരുമ്പോൾ നമുക്കൊരു മാർക്കറ്റിംഗ് മേഖലയിലാണ് ഏറ്റവും ഒരു ചെറുകിട സംരംഭകർ വരുമ്പോൾ ഉണ്ടാകുന്ന മാർക്കറ്റിങ്ങിലുള്ള പ്രശ്നങ്ങളാണ് അതിനകത്ത് ഏറ്റവും കൂടുതലുണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ അവൻ്റെ പ്രോഡക്റ്റുകളിന് ശരിയായ രീതിയിൽ വില കിട്ടാതെ വന്നു
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതെങ്ങനെ നേരിടണം, അങ്ങനെ ഓരോ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചാണ് നമ്മൾ ജീവൻ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് നിൽക്കുന്നത്. 22 വർഷത്തിനും പുറകോട്ടുള്ള ചരിത്രമുണ്ടത്. അതുവേ പശുവിനെ വളർത്തുന്നു, 2 പശുവിൽ നിന്ന് തുടങ്ങി 4 പശുവായി. അങ്ങനെ ഇപ്പോൾ നിലവിൽ 160 പശുക്കളെ ഞാൻ നേരിട്ടും ഒരു 30 ക്ലസ്റ്ററുകളുമായിട്ട് ഏകദേശം ഒരു 360 പശുക്കളുടെ പാലും മറ്റ് ഔട്ട് സ്റ്റോഴ്സിൽ നിന്നുള്ള പാലുകളും കൂടെ കൂട്ടിയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് കേട്ടോ ഈ 22 വർഷം മുമ്പ് തുടങ്ങിയ 2 പശുവിൽ നിന്നും തുടങ്ങി ഒരു ഡയറി ഫാം എന്നുള്ള രീതിയിലേക്ക് വന്നത്? എന്നാണ് ഇതിനൊരു മാർക്കറ്റിന് വേറൊരു തലം കണ്ടെത്തണം, അല്ലെങ്കിൽ മാർക്കറ്റ് ഈ രീതിയിൽ ഇപ്പം 2 പശു ഉള്ളപ്പോഴോ അല്ലെങ്കിൽ 10 പശു ഉള്ളപ്പോഴോ അല്ലെങ്കിൽ 50 പശു ഉള്ളപ്പോഴോ ചേട്ടൻ ഈ ഒരു രീതിയെക്കുറിച്ച് ചിന്തിച്ച് കാണത്തില്ല. അപ്പോൾ അന്നത്തെ മിൽക്ക് പ്രൊഡക്ഷൻ വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും ചേട്ടൻ ചെയ്തത്, മാർക്കറ്റിംഗ് ചെയ്തത്. എന്നാണ് അങ്ങനെ ഒരു മാർക്കറ്റിംഗ് പോരാ, വേറൊരു രീതിയിലേക്കുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലോട്ട് പോകണം, അല്ലെങ്കിൽ വേറൊരു രീതിയിലൊരു തലത്തിലേക്ക് പോകണം എന്നൊക്കെ വിചാരിച്ചത് എപ്പോഴാണ്? നമ്മുടെ മിൽക്ക് നമ്മൾ ഒരു കർഷകനല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരും കുറച്ച് കഴിയുമ്പോൾ. 1-2 പശു ഉള്ളപ്പോഴല്ല, കുറച്ച് കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ അവൻ്റെ പ്രോഡക്റ്റിന് അവന് വ്യക്തമായ പാൽ ഉൽപ്പാദിപ്പിക്കുന്നു. അവനതിനകത്ത് തനതായ ഒന്നും തന്നെ ഇല്ല. അവനൊരു അധ്വാനി എന്നുള്ളത് ഒരു അവസ്ഥാനം മാത്രമായിട്ടൊരു രീതിയിലേക്ക് വരുന്നു. അത് മറ്റുള്ള കമ്പനിക്കാരത് മുതലെടുക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ബ്രാൻഡിങ്ങിലേക്ക് വന്നാൽ മാത്രമേ ഞാൻ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ് നമ്മുടേതായ ജീവൻ എന്നുള്ള ഒരു ബ്രാൻഡ് നെയിം കൊടുത്തുകൊണ്ട് ഇതൊരു ആ ബ്രാൻഡിങ്ങിലേക്ക് വന്നിട്ട് ഇവിടെ ഇപ്പോൾ മിൽക്ക് പ്രോഡക്ട്സും കൂടി ഏതാണ്ട് 9 ഐറ്റം പ്രോഡക്റ്റ് കൂടെ അടിക്കുന്നുണ്ട്. പാല് തന്നെ പല വിസ്കോസിറ്റിയിൽ ഒരു 5 ഐറ്റങ്ങളുണ്ട് അവിടെ നമുക്ക് കാണാം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാല് കഴിഞ്ഞിട്ട് പിന്നെ നെയ്യുണ്ട്. നെയ്യും പല രീതിയിൽ ഉണ്ട്. നെയ്യ് തന്നെ ഇവിടെ ഒരു 3-4 ഐറ്റങ്ങളായിട്ടുണ്ട്. പിന്നെ ഉള്ളത് കേട് 6 രീതിയിലാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പുളിയുള്ളത്, പുളിയില്ലാത്തത്, അങ്ങനെ യോഗർട്ട്, ബട്ടർ, പനീർ, ഇങ്ങനെ പല ഐറ്റങ്ങളായിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മാർക്കറ്റിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ ഓരോ സാധനങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യുക. ആവശ്യക്കാരന് നമ്മളിതിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ഒന്ന് വളരെ ഹൈജീനിക് ആയിരിക്കണം, 2 മാർക്കറ്റിലെ വാല്യൂ അനുസരിച്ച് ഏതാണ്ട് പിടിച്ചു നിൽക്കണം. അത് ഹയർ ഒരു റേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പുറന്തള്ളപ്പെട്ടു പോകും. ഇപ്പം കോട്ടയം വൈക്കം എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ ജീവൻ ഡയറി ഫാമും അതുപോലെ തന്നെ മിൽക്ക് പ്രൊഡക്ട്സ് ഒക്കെ യൂണിറ്റ് ഉള്ളത്. നമുക്ക് മാർക്കറ്റിംഗ് ഏതൊക്കെ ഏരിയയിലേക്ക് പോകും? ഞങ്ങൾ കോട്ടയം ഉണ്ട്, എറണാകുളം ഉണ്ട്, ആലപ്പുഴ ഉണ്ട്. 3 ഡിസ്ട്രിക്റ്റിൻ്റെ കുറേ ഭാഗങ്ങളിൽ കവർ ചെയ്യുന്നു. ചേട്ടാ ഈ ഡയറി യൂണിറ്റ്സിലേക്ക് ചേട്ടൻ മാറിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി? ഈ ജീവൻ പ്രൊഡക്റ്റുകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ജീവൻ പ്രോഡക്റ്റിലേക്ക് മാറിയിട്ട് ഇപ്പോൾ 4 വർഷം. 4 വർഷം. അതിന് മുമ്പ് എങ്ങനെയായിരുന്നു മാർക്കറ്റിംഗ്? മിൽക്ക് ജീവൻ എന്ന് പറഞ്ഞ പേര് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് മാത്രമേ ഉണ്ടായിരുന്നു. മിൽക്ക് മാത്രം. അതെങ്ങനെ? കവറിൽ പാക്ക് ചെയ്യുന്നു, ബോട്ടിലിൽ പാക്ക് ചെയ്യുന്നു, ഇങ്ങനെ 2 രീതിയിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ചേട്ടാ ഈ ഒരു മേഖലയിലേക്ക് ചേട്ടൻ വന്നപ്പോൾ 22 വർഷം മുമ്പ് ഉള്ള ഒരു സാഹചര്യമല്ല തിരിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. കാര്യം
ഫീഡിൽ ഉണ്ടായ വില വ്യത്യാസം അതൊന്ന്, പിന്നെ ആനിമൽസിലുണ്ടായ വ്യത്യാസം കൂടുതൽ ഹൈബ്രിഡ് ഇപ്പോൾ 22 വർഷം മുമ്പുള്ള ഒരു ബ്രീഡല്ല ഇപ്പോഴത്തെ ഒരു ബ്രീഡ്. അപ്പം അതിനെ എങ്ങനെ ചേട്ടൻ നോക്കിക്കാണും? ഇപ്പോൾ ഫീഡിൻ്റെ 22 കൊല്ലം മുമ്പ് ഫീഡിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, അന്നത്തെ പശുക്കൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ അസുഖങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ അതുമായിട്ട് താരതമ്യം ചെയ്ത് എങ്ങനെ നോക്കി കാണാൻ പറ്റും? 22 വർഷത്തിന് മുമ്പ് ഇത്രയും യഥാർത്ഥത്തിൽ കേരളം ഡെവലപ്പ് ആയിട്ടില്ല. പാലിന്റെ കാര്യത്തിലായാലും ശരാശരി പാലിന്റെ ഉപയോഗം ഇത്രയും തന്നെ ആയിട്ടില്ല. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാർ പാൽ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത് അത് കർഷകന് അവൻ്റെതായ തനിമ നിലനിർത്താൻ പറ്റാത്തതാണ് അതിനകത്തുള്ള ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് കാണുന്നത്. പിന്നെ മാക്സിമം പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന പശുക്കളുടെ അപര്യാപ്തത കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൂടുതൽ വോളിയം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലെ വിലയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നിലനിൽക്കുന്നത്. ഒരു ഫീഡ് എൻ്റെ ശരാശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 കാലമായിരുന്നു ഏറ്റവും കുറഞ്ഞ ഒരു ഉൽപാദന ചെലവുണ്ടായിരുന്ന സമയം. 2018 എന്ന് പറഞ്ഞാൽ ആ ഫ്ലഡിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു താളപ്പിഴകൾ ഒരുപാട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഫ്ലഡിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാനപരമായ രീതിയിൽ എല്ലാ ഐറ്റത്തിനും ഒരേ വില, കാലിത്തീറ്റയ്ക്കൊക്കെ വില വലിയ വേരിയേഷൻ ഇല്ലാതെ നെയ്യായിരുന്നു. ഇപ്പോൾ വേരിയേഷൻ വളരെ കൂടുതലാണ്. അന്ന് ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് എനിക്ക് വന്ന ചിലവെന്ന് പറഞ്ഞാൽ 32 രൂപ, ഏകദേശം 30-32 രൂപയിൽ നിൽക്കുന്നുണ്ടിരുന്നു ചിലവ് ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കാൻ. അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും കൂടെ നോക്കി നമുക്കൊരു 32 രൂപയ്ക്ക് അന്നുണ്ടാക്കുന്നിരുന്ന പാല് ഇപ്പോൾ ഒരു 44 രൂപ 45 രൂപ ഒരു ലിറ്റർ പാലുണ്ടാക്കാനുള്ള ചിലവ് വരുന്നുണ്ട്. അതാണ് കർഷകനെ സംബന്ധിച്ച് അതാണ് ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ചെറുകിട കർഷകൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അധ്വാനത്തെ അവൻ വില ഒരു 18 മണിക്കൂറെങ്കിലും ഒരു കർഷകൻ പണിതേ പറ്റൂ. ആ പണി കർഷകൻ ഒരിക്കലും അവന് കർഷകന് മുതലിക്കുന്നില്ല. അവര് ഒരു പാവപ്പെട്ട ഒരു കർഷകൻ അവന്റെ അധ്വാനത്തിന്റെ വില അവൻ കണക്കൂട്ടുന്നില്ല. ഞാനിത് എൻ്റെ നിലവിലുള്ള എല്ലാ അധ്വാനത്തിന്റെ വില എല്ലാം കൂടെ കണക്കൂട്ടിയിട്ടാണ് ഇത്രയും പൈസ വരുന്നത്. പാവപ്പെട്ട കർഷകന് അവന്റെ അധ്വാനത്തിന്റെ വിലയൊന്നും അവൻ വിലയിരുത്തുന്നില്ല. അതാണ് അവന് 38 രൂപ പാലിന് വില കിട്ടിയിട്ട് അവന് മുതലാകാതെ പിടിച്ചു നിൽക്കാതെ ഇങ്ങനെ വേറെ പണിയില്ല, വേറെ ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ ഇല്ലാത്തത് കൊണ്ട് മേലില്ലാതെ അവനിങ്ങനെ പിടിച്ചു നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ വിലയൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഈ ചേട്ടൻ പറഞ്ഞ രീതിയിലാകുമ്പോൾ നമുക്കൊരു ഡയറി ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. എന്തൊക്കെ ആഹാര രീതികളാണ് ചേട്ടൻ ഇവിടെ? കാര്യം ചേട്ടനായിട്ട് വളർത്തുന്ന ഏകദേശം 160ഓളം പശുക്കളുണ്ടല്ലോ. അപ്പോൾ ഈ 160ഓളം പശുക്കൾ, പിന്നെ ക്ലസ്റ്റർ എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല, അതെന്താണ് ക്ലസ്റ്റർ? ക്ലസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി സപ്പോർട്ട് എല്ലാം കൊടുക്കും. 10-30 പശുക്കളുള്ള ക്ലസ്റ്ററുകൾക്ക് വേണ്ടിയിട്ടുള്ള തീറ്റ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വൈദ്യസഹായത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെഡിസിൻസിന് ബൾക്ക് മെഡിസിൻ എടുക്കുമ്പോൾ അവരെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഫീഡ് സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അങ്ങനെ അവരിൽ നിന്ന് പാല് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്, തീറ്റ അങ്ങോട്ട് കൊടുക്കുന്നു. പാല് അവർക്ക് ഒരു പ്രോഫിറ്റ് കൊടുത്തിട്ട് പാല് എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു തൊഴിലിന്റെ ഒരു വേതനം എന്നുള്ള രീതിയിൽ ഞാൻ അത് ഇട്ടിരിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് റേറ്റ്. ഇപ്പം മിൽമയാണ് ഇവിടുത്തെ പൊതുവായ മാർക്കറ്റ് നിലനിൽച്ചിരിക്കുന്നത്. അതിന്റെ എല്ലാ പോയിന്റിലും 3 രൂപ അഡീഷണൽ ഇട്ട് കൊടുക്കുകയാണ്. ഏത് പോയിന്റിലും 3 രൂപ അഡീഷണൽ ഇട്ടിട്ട് പാല് ഫുള്ള് ചെണ്ടെടുക്കുക. അതാണ് ക്ലസ്റ്റർ എന്നുള്ള ഉദ്ദേശം. അതെ.
ഉള്ളപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് തീറ്റ ക്രമീകരിച്ചിരിക്കുന്നത്? എങ്ങനെ തീറ്റ ചെലവ് വരുന്നത് ഒരു ദിവസം? തീറ്റ ചെലവ് എന്ന് പറഞ്ഞാൽ നമുക്കെന്നാൽ ചെലവ് കുറഞ്ഞ തീറ്റകൾ പശുവിന് കൊടുക്കുമ്പോൾ അതിനകത്ത് അതിനാവശ്യമുള്ള ഉൽപ്പാദന ചെലവിന് ആവശ്യമുള്ള അതിൻ്റെ ബോഡി മെയിൻ്റെനൻസിനും പാൽ ഉൽപ്പാദനത്തിനുള്ള ക്വാളിറ്റിയുള്ള തീറ്റ കൊടുക്കുമ്പോൾ അതിലേ അത് കിട്ടുള്ളൂ. പക്ഷേ എന്നാൽ ഇന്ന് മാർക്കറ്റിൽ നല്ലൊരു ശതമാനം പാക്ക്ഡ് കാലിത്തീറ്റ കമ്പനിക്കാർ അത് മുതലെടുക്കുന്നുണ്ട് കർഷകന്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വോളിയമായിട്ട് ഞങ്ങൾ ഓരോ സാധനം വോളിയമായിട്ട് വാങ്ങുന്നു. വോളിയമായിട്ട് വാങ്ങുമ്പോൾ പൊതുവെ വോളിയം ബേസ് മേടിക്കുമ്പോൾ റേറ്റ് കുറയുന്നു. അതുപോലെ തന്നെ ചോളം, കുലച്ച ചോളം, കായോടുകൂടിയുള്ള ചോളമാണ് കൊണ്ടുവന്നത്. അത് നമ്മൾ CO3 പുല്ല് ഉള്ളവർക്ക് അതോടുകൂടി തന്നെയായിരിക്കും ഫുള്ളായിട്ടായിരിക്കും കൊടുക്കുക. അപ്പോൾ കായും കൂടെ അതിനകത്ത് കിട്ടുമ്പോൾ മെയ്സിൻ്റെ അംശങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ തീറ്റ ചെലവിൽ എന്തെല്ലാം കുറവ് വരുത്താൻ പറ്റുന്നോ അതെല്ലാം നോക്കിയിട്ടാണ് ഇവിടെ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ പാലിന് ക്വാളിറ്റി ഉണ്ടാകും. നാച്ചുറൽ ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ പരുത്തിക്കുരു കൊടുക്കുന്നുണ്ട്, ചോളം ഇതുപോലെ കൊലച്ച ചോളം കൊടുക്കുന്നുണ്ട്, അതെല്ലാം കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റിയുള്ള പാല് കിട്ടുന്നു. 160 പശുക്കൾക്ക് ഒരു പശുവിന് എത്ര ചെലവ് വരും? ഇപ്പോൾ നിലവിലൊരു പശുവിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ 360 രൂപ ടോട്ടൽ ചെലവ് വരുന്ന രീതിയിലാണ് ഇവിടുത്തെ പശുക്കൾക്ക് വരുന്നത്. എല്ലാം കൂടെ ചേർത്ത് ഒരു ദിവസം ഒരു ദിവസം 2 നേരം അത് കറവാക്കാരുടെ കൂലി തൊട്ടെല്ലാം എല്ലാം കൂടെ ചേർത്തിട്ട് ആ രീതിയിലായിരുന്നു. ചേട്ടാ, ഈ ഒരു വലിയൊരു ഫാമില് ചേട്ടൻ ഈ കാവിങ് എങ്ങനെയാണ് ചിട്ടപ്പെടുത്തുന്നത്? കാവിങ് അത് എത്ര മാസം കൂടുമ്പോഴാണ്? ഇത് നിങ്ങൾ ഇപ്പൊ ചോദിച്ച ചോദ്യം കർഷകന് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും നമുക്ക് പാല് കിട്ടുന്ന രീതിയിൽ ഒരു അറേഞ്ച്മെന്റ് വേണം. എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ഏറ്റവും കൂടുതൽ നോർമലായിട്ട് പ്രസവിക്കുന്നതെന്ന് പറഞ്ഞാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെയുള്ള സമയത്ത് പശു ചെന പിടിക്കാൻ വളരെ ചാൻസ് ഉണ്ട്. പക്ഷെ വേനൽക്കാലത്ത് പാല് കിട്ടാതെ വരുന്നൊരു സമയമുണ്ട്. അപ്പോൾ അതിന് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രമീകരിച്ചിട്ട് ഒരുപോലെ ഹീറ്റിംഗ് വരാവുന്ന രീതിയിലുള്ള ഒരു മെത്തേഡുകളുണ്ട്. അത് ഇപ്പോൾ ഡോക്ടറുടെ ഒരു സഹായം കൂടെ ചോദിച്ചിട്ട് നമ്മളൊരു 10 പശുവിന് വീതം ചെന ആക്കുന്ന ഒരു രീതി. അപ്പോൾ ഏത് സമയത്തും നമുക്ക് പാല് ഏത് സമയത്ത് കിട്ടും. ഡ്രൈ ആനിമലിന്റെ കറവയില്ലാത്ത മറ്റു കാലവും ക്രമീകരിക്കാൻ പറ്റും. ഒരു ആവറേജ് മിൽക്ക് നമുക്ക് ചേട്ടന് ഒരു ദിവസം എത്രയാണ്? ഇവിടുത്തെ ഒരു കറവയുള്ളതും കറവയില്ലാത്തതും ഇടക്കറവയുള്ളതും എല്ലാം കൂടെ വെച്ച് നോക്കിയാൽ 15.1 ഒരു ലിറ്റർ ഒരു പശുവിൻ്റെ ആവറേജ് മിൽക്കായിരുന്നു. പാല് കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട് എല്ലാം കൂടെ എടുത്തല്ല അവിടെ ആ രീതിയിലാണ്. പിന്നെ ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്റ്റർ ലോക്ക്ഡൌണിന് ശേഷം ഒരുപാടധികം ആൾക്കാർ വന്നൊരു മേഖലയാണ് ഡയറി മേഖലയും അതുപോലെ തന്നെ ബഫല്ലോ ഫാമിംഗ് മേഖലയും. ഡയറി ഫാമിംഗ് മേഖലയിൽ വന്നിട്ടുള്ള ഒരു ഭൂരിഭാഗം ഒരു 80% ആൾക്കാരും ഫെയിലിയറായിട്ട് പോകാനായിട്ടുള്ളതാണ് കാണുന്നത്. പക്ഷേ ഫെയിലിയർ ആരും എടുത്ത് പുറത്ത് കാണിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ശ്രദ്ധപ്പെടുന്നത്. എല്ലാവരും സക്സസ് സ്റ്റോറീസാണ് കൂടുതലും ചെയ്യാറുള്ളത്. കാര്യം ഇപ്പോൾ ചേട്ടൻ്റെ ആയാലും ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തത് ഒരു ഫെയിലിയർ വീഡിയോ ആയിരുന്നു. അവർ ഓപ്പണായിട്ട് പറയുന്നവർക്ക് ദിവസം ആ ഒരു മാസം 10,000 നഷ്ടത്തിലാണ് പോകുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് സക്സസ് സ്റ്റോറികളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആഫ്റ്റർ ലോക്ക്ഡൌണിന് ശേഷം വന്നിട്ടുള്ളതായിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്, മധ്യവയസ്കരായിട്ടുള്ളവരുണ്ട്, ആരായാലും അവർക്ക് കൊടുക്കാനൊരു ഉപദേശമാണ്. ഇത്രയും വലിയൊരു ഓർഗനൈസേഷനിൽ ഒരു ഡയറി മേഖലയിൽ നിൽക്കുന്ന ചേട്ടൻ്റെ ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ എന്താണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്? ഇതിൻ്റെ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഡയറി സെക്ടറിൽ ലാഭം വളരെ കുറവാണ്. ലാഭം കുറവാണെങ്കിൽ അതിൻ്റെ എല്ലാ പോയിന്റുകളും കൂടെ കൂട്ടിയിണക്കി ഒരുമിച്ച് ഒരു ചെങ്ങല പോലെ ആക്കിയാൽ ഇതൊരു ലാഭത്തിലേക്ക് പൂർണ്ണമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാല് മാത്രമല്ല, പാൽ ഉൽപ്പന്നങ്ങളുമായിട്ടാണ് വിൽക്കുന്നത്. അത് ഡയറക്റ്റ് കൊടുക്കും. അങ്ങനെ വന്നവർക്കാണെങ്കിൽ നമ്മൾ പാൽ ഉപയോഗിക്കുന്നവർ ഇല്ലാത്തവരെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഉള്ളൂ. മനസ്സിലായോ? ഒരു പശു വളർത്തുന്നവനാണെങ്കിലും അവനത് പരമാവധി അവൻ്റെ വീട്ടിലും തൊട്ടയിലൊക്കെ ആയിട്ട് കൊടുക്കാവുന്ന ഒരു സംവിധാനം ഉണ്ടാകും. തൈരുണ്ടാക്കാൻ പ്രത്യേകിച്ച് ടെക്നോളജി നമ്മുടെ തൈരുണ്ടാക്കി ഇതൊക്കെ ഒരു ഹോം പ്രോഡക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
സൊസൈറ്റിയിൽ പാല് കൊടുത്താൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൊസൈറ്റി അവഗണിക്കുക എന്നല്ല പറഞ്ഞത്. അവനെ കൊണ്ട് അവന് കിട്ടാവുന്ന പരമാവധി അവന്റെ ഉത്പാദനം പാല് വെച്ച് കിട്ടുന്ന പ്രൊഡക്റ്റ് വെച്ച് ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ചെയ്തിട്ട് കൂടുതൽ ലാഭം ഉണ്ടാക്കി. അതാ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം കൂടെ ചേർത്ത ഒരു കണ്ണിയാണ്. ആ കണ്ണി പൊട്ടാതെ നോക്കുക എന്നുള്ളതാണ്. അതാണ് അല്ലെങ്കിലുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ ഉൽപ്പാദിപ്പിക്കുന്നവർ ഒരാൾ, ഉപയോഗിക്കുന്നവർ വേറെ. ഇവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഉപഭോക്താക്കളെ സംരക്ഷിച്ച ഗവൺമെൻറ് എപ്പോഴും നിൽക്കാറുള്ളൂ. ഉപയോഗിക്കുന്നവർ ഈ ഉൽപ്പാദിപ്പിക്കുന്നവർ വളരെ മൈനോറിറ്റി ആയ ഒരു വിഭാഗമാണ്. അവർക്ക് അവരുടെ കാര്യങ്ങളൊന്നും ആരും സംരക്ഷിക്കാൻ വരുന്നില്ല. ചേട്ടാ എൻ്റെ ഒരു കാര്യം, നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് ചാണകമൊക്കെ എന്താണ് ചെയ്യുന്നത്? ചാണകം ഞങ്ങൾ നല്ലൊരു വളമാക്കി മാറ്റുകയാണ്. ഇവിടെ മനുവറായിട്ട് ഞങ്ങൾ ചാണകം ഉണക്കി പൊടിച്ച് വളമാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഗോമൂത്രം തന്നെ നിന്ന് വളം എടുക്കുന്ന രീതിയുണ്ട്. അപ്പോൾ അത് സ്ലറിയായിട്ട് എടുക്കുന്നത്. അങ്ങനെ ഈ ഫാമിൽ ഒരു സാധനം യഥാർത്ഥ വേസ്റ്റ് അല്ല. അത് നമ്മൾ അത്യാവശ്യം നമ്മൾ ഈ പൊള്യൂഷൻ പ്രശ്നങ്ങൾ വരാതെ നേരിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിക്കാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതെല്ലാം കൂടെ കോർത്തിണക്കി ഒരു രീതിയിലുള്ള ട്രെയിനിങ് അത്യാവശ്യം കർഷകന് ഒരു നല്ല ട്രെയിനിങ് കിട്ടാനുണ്ട്. എന്ന് പറഞ്ഞാൽ മിക്കവർക്കും അറിയാമെന്ന് പറഞ്ഞു പുതിയ ആൾക്കാർ വരുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങൾക്കുള്ള ശരിയായ രീതിയിൽ ട്രെയിനിങ് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കുന്നില്ല. ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ച് കഴിയുമ്പോൾ അവർ പുറകോട്ട് പോകുന്നു. അതൊക്കെയാണ് ഇത് നഷ്ടമായിട്ട് വരുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം. പിന്നെ ഒരു പശുവിനെ സംബന്ധിച്ച് ഒരു ഈൽഡിങ് കാലം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലൊരു പ്രസവമെങ്കിലും പശുവിനെ സംബന്ധിച്ച് നടക്കണം. നടത്തില്ലെങ്കിൽ അത് വറ്റുകാലം കൂടുതലായിരിക്കും. ആ വറ്റുകാലത്ത് പാലില്ലെങ്കിൽ പോലും പശുവിന് തീറ്റ കൊടുക്കാതിരിക്കും. ജീവനുള്ള വസ്തുവാണ്, അതിന് തീറ്റ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ വെച്ച് വരുമ്പോൾ അവന് അത് മുതലാക്കി കൊണ്ടുപോകാൻ പറ്റില്ല. ചാണകത്തിനൊക്കെ എങ്ങനെയാണ്, ചാണകപ്പൊടിക്കൊക്കെ എങ്ങനെയാണ് റേറ്റ്, അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റുകളുടെ റേറ്റ് ഒക്കെ ചേട്ടാ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്? മാർക്കറ്റ് വിലയായിട്ട് എപ്പോഴും ഒരു അഭിമുഖീകരിക്കുന്ന ഒരു വില ആകണം. എന്നാൽ കണ്ടമാനം വില എല്ലാത്തിനും ഈ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ഉപഭോക്താക്കൾക്കും തൃപ്തികരമാണെങ്കിലേ നമ്മുടെ സാധനം വിറ്റ് പോകുള്ളൂ. ഞങ്ങൾ ചാണകപ്പൊടിക്ക് എത്ര കിലോ 10 രൂപ വില നിരക്കിലാണ് ഞങ്ങളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. കിലോ 10 രൂപ. എത്ര 5 കിലോ ബാഗ് ഉണ്ട്, 10 കിലോ ബാഗ് ഉണ്ട്, 25 കിലോ ബാഗ് ഉണ്ട്. അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്രൊഡക്റ്റുകൾ നമുക്ക് ഏകദേശം 9 പ്രൊഡക്റ്റുകൾ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാത്തിൻ്റെയും യൂണിറ്റ് ഇവിടെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാ യൂണിറ്റിലും ഇവിടെ തന്നെയാണ്. എല്ലാ യൂണിറ്റുകളും ഈ ചാണകം ഉണക്കുന്ന രീതിയിലൊക്കെ അത് ഒരു നാച്ചുറൽ മെത്തേഡാണ്. നാച്ചുറൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് ആക്കി ഉണക്കുന്ന രീതിയാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്ലാൻ നമുക്ക് ഇവിടെ ഉണ്ട്. ഈ നമ്മുടെ ഈ സൈഡ്, നമ്മുടെ ഈ ചോളത്തിൻ്റെ ഇവിടെ ഒന്ന് ഒരു സാധാരണ ചാഫ് കട്ടർ വെച്ചിട്ടുള്ള ഒരു രീതിയല്ല, മറിച്ച് വേറൊരു മെഷീൻ വെച്ചിട്ട് ചെയ്യുന്ന രീതിയാണ് കണ്ടത്. അതെന്താണ്? അത് ഇപ്പോൾ നമുക്ക് വോളിയം കൂടുതൽ വേണം. അത് വളരെ ചെറുതായിട്ട് നമ്മൾ വേസ്റ്റേജ് ഒരു ഒട്ടും ഉണ്ടാകാത്ത രീതിയിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയാണെങ്കിൽ നമ്മൾ തണ്ടടക്കം ഇതെല്ലാം കൂടെ പശുവിന് വേണം. അപ്പോൾ അത് ദഹിക്കാൻ എളുപ്പമുണ്ട്, വീണ്ടടിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് അത് അതുപോലെ ചെയ്യുന്നത്. ഓക്കെ ഏട്ടാ, വളരെ സന്തോഷം. ഇത്ര നേരം ചോദിച്ചാൽ ഒരുപാടധികം നല്ല കാര്യങ്ങൾ നമ്മുടെ വരും തലമുറയ്ക്കുള്ള ഡയറി കർഷകർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിലവിലുള്ള കർഷകർക്ക് വേണ്ടിയിട്ട് പകർന്നു നൽകാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ ഇവിടുന്ന് ഒരു ഫ്ലേവേർഡ് മിൽക്ക് കിട്ടി, നമ്മളൊന്ന് കുടിച്ച് നോക്കാം. ഇതെന്താ മാംഗോ മാംഗോ വിത്ത് മിൽക്ക് ഫ്ലേവർ ആയിട്ട് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. ഇത് മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പോകുന്നു. ട്രയൽ റണ്ണിങ്ങിന് വേണ്ടിയിട്ട്. ഓ ശരി. ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്, ഒരു ബോട്ടിൽ തന്നെ ആയിരിക്കും. ലേബലൊക്കെ എങ്ങനെയായിരിക്കും വരുന്നത്? മാംഗോ അൽഫോൺസ് എന്ന് പറഞ്ഞാൽ അൽഫോൺസ്. മാംഗോ അൽഫോൺസ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ വരാൻ പോകുന്ന ജീവൻ ഡയറി ഫാമിന്റെ അടുത്ത പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം, സന്തോഷം. ഏകദേശം 360 പശുക്കൾ അല്ലേ? ചേട്ടൻ്റെ 160 പശുക്കളും അതുപോലെ തന്നെ ചേട്ടൻ ഇത് ചെയ്ത ക്ലസ്റ്റർ സംവിധാനത്തിൽ വരുന്ന ഏകദേശം 360 പശുക്കളിൽ നിന്നിട്ടാണ് ഇത്രയും അധികം പ്രൊഡക്റ്റുകൾ ഉത്പാദിപ്പിക്കുന്നത്. അപ്പം വളരെ നല്ലൊരു കാഴ്ച തന്നെ കാണാൻ പറ്റും നമുക്ക്. പുതിയ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൂടെ വരുന്നുണ്ട്, ജീവൻ ഡ്രിങ്ക് വരുന്നുണ്ട്, മാംഗോ മിൽക്ക് വിത്ത് മാംഗോ ആ ഒരു രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ കോട്ടയം ജില്ലയിലെ ഡയറി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നു. വളരെ നല്ലൊരു ഫാമും അതുപോലെ തന്നെ ഒരുപാടധികം മിൽക്ക് പ്രൊഡക്ട്സും നമുക്ക് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ. തീർച്ചയായിട്ടും കോട്ടയം ജില്ലയിലെ മറ്റു വീഡിയോസ് വരാനുണ്ട്. ഒരുപാടധികം വീഡിയോസ് നമ്മൾ പ്രതീക്ഷിക്കുന്നു കോട്ടയം ജില്ലയിൽ നിന്ന്. കാര്യം കോട്ടയം ജില്ലയിൽ മലയോര മേഖലയുണ്ട്, അതുപോലെ തന്നെ ടൗൺ മേഖലയുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഫാമിംഗ് രീതികളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് സൈനൗട്ട് ചെയ്യുന്നു. ഞാൻ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്. വൈക്കത്ത് ജീവൻ ഡയറി ഫാമിലാണ് നമ്മളുള്ളത്. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.